നമ്മൾ നേരെ ക്ലിഫിൽ പോകണമെങ്കിൽ അവിടെ തിരക്കായിരിക്കും, അല്ലെങ്കിൽ വർക്കല മെയിൻ ബീച്ചിൽ പോയി കഴിഞ്ഞാൽ അവിടെയും തിരക്കായിരിക്കും. ബട്ട് വൺസ് യു കം ടു ബ്ലാക്ക് സാൻഡ് ബീച്ച് ദേ സീ പീപ്പിൾ ഇവിടെ ഭയങ്കര കുറവാണ്. പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ലൈക്ക് എ മാസ് പീപ്പിൾ ദേ. വർക്കല ക്ലിഫിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ആ ക്ലിഫ് വഴി തന്നെ നടന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഫേ, അങ്ങനെ കുറേ ഉണ്ട്. അതെല്ലാം നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നൈസായിട്ട് ഈ പുറകിൽ കാണുന്ന ഈ വഴി പോലെ ആ ക്ലിഫിലൂടെ ഇറങ്ങി ഇങ്ങ് വരുമ്പോഴത്തേക്ക് ബ്ലാക്ക് സാൻഡ് ബീച്ച് കാണാൻ പറ്റും. ദോസ് ഹു ഗൈസ് വാണ്ട് ടു കം ഇൻ വെഹിക്കിൾ ക്യാൻ ഡയറക്ട്ലി ഡ്രൈവ് ഇറ്റ് ആൻഡ് പാർക്ക് ഹിയർ ഇൻ ബ്ലാക്ക് സാൻഡ് ബീച്ച്. അതിനുള്ളൊരു സ്പേസ് ഒക്കെ ഉണ്ട്. വാട്ട് ഐ സജസ്റ്റ് ഈസ് യു ക്യാൻ കം ടു വർക്കല ക്ലിഫ്, പാർക്ക് യുവർ വെഹിക്കിൾ ദെയർ. അതിനുശേഷം ആ ക്ലിഫിലൂടെ നടന്നിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസ് വ്യൂ ആയിരിക്കും. ബിക്കോസ് വെൻ യു ആർ വാക്കിംഗ് ത്രൂ ദ ക്ലിഫ്, ഒരു സൈഡ് നിങ്ങൾക്ക് ഭയങ്കര ഡീപ്പായിട്ട് അവിടെ ഫുള്ള് ബീച്ചായിരിക്കും. കുറേ വൈബ് കോഫി ഷോപ്സ് ഉണ്ട്. ആ കോഫി ഷോപ്സിലൊക്കെ കയറി ഇരുന്ന് നൈസായിട്ടൊരു കോഫിയോ ടീ യു ക്യാൻ ഹാവ് ഇറ്റ്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഇങ്ങ് വരുമ്പോഴത്തേക്ക് യു ഫീൽ വെരി റിലാക്സ്ഡ്, നൈസ് വൈബായിരിക്കും.